ഹായ് നമ്മൾ ആക്ച്വലി പറയാൻ ഉദ്ദേശിക്കുന്നത് ഐ സീൻ ലോട്ട് ഓഫ് പീപ്പിൾ ആക്ച്വലി ഡ്രൈവിംഗ് ഡീസൽ കാർസ് ഫുൾ റെഡ് ലൈൻ ചെയ്ത് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു പ്രവണത ഞാൻ കാണാറുണ്ട്. സോ ഐ തോട്ട് ഐ ജസ്റ്റ് ഗിവ് യു എ സ്മോൾ ഇൻസൈറ്റ് ഓൺ ദാറ്റ്. ബേസിക്കലി നമ്മളൊരു പോളോ എടുക്കാൻ കമ്പയർ ചെയ്യാണ്ട്. സോ പോളോൻ്റെ സ്പെക് ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ യു ക്യാൻ സി 100 BHP അല്ലെങ്കിൽ 90 BHP അറ്റ് 4000 RPM. സോ ആ വണ്ടിയുടെ എൻജിൻ മാക്സിമം പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു RPM എന്ന് പറയുന്നത് 4000 ആണ്. ബിയോണ്ട് ദാറ്റ് is actually you're decreasing the power drop ആവുകയാണ്. So it's always try to shift your car at that right RPM. So maximum ഒരു 4500 RPM വരെ you can push it and you can go to the next gear. So that car അപ്പോഴും ആ ഒരു പവർ ബാൻഡിലായിരിക്കും ഉണ്ടാവുക. More than that, going to 5500 അല്ലെങ്കിൽ 6000 RPM പോയി ഷിഫ്റ്റ് ചെയ്തിട്ട് you are not gaining any performance. Fuel efficiency മാത്രമേ ഇതിൽ ഡ്രോപ്പ് ഉണ്ടാവുള്ളൂ.